Hare Krishna, Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Ram Hare Hare Rama Hare Krishna Hare Krishna Hare ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. Hare Krishna ഹരേ Krishna ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് ശ്ലോകം 9 ശ്ലോകം എടുക്കണം അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലത്തെ നമ്മൾ ശ്ലോകത്തിൽ എന്താ നമ്മൾ കണ്ടത്? ഇന്നലെ ഏതെടുത്തത് നമ്മള്? ഏഴാമത്തെ ശ്ലോകം 7, 8 എടുത്തത് അല്ലെ? ഏഴാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ഭാഗവത ശ്രവണത്തിലൂടെ ശ്രവണത്തിലൂടെ മാത്രമേ പരമരിത്യോ ദിവ്യപുരുഷോത്തമനായ ശ്രീകൃഷ്ണനുള്ള പ്രേമയുഗ സേവനം നാം പെടുക്കുകയും തൽക്ഷണം ശോകം, മായ, ഭയം എന്നിവയാകുന്ന അഗ്നിയെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് പറഞ്ഞു ഭാഗവത ശ്രവണത്തിലൂടെ മാത്രം നമുക്ക് എന്ത് സാധിക്കുന്നു പറഞ്ഞു? ഭഗവാനോടുള്ള ഒരു വികാരം അല്ലെ? വികാരം നാം പെടുത്തും. ശോകമായ, ഭയം എന്നിവയാകുന്ന അഗ്നിയെ ശമിപ്പിക്കുന്നു. നമ്മൾ 8ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. പിന്നെ 9ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അല്ല സോറി, 7ാമത്തെ ശ്ലോകത്തിൽ 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? 8ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ആത്മസാക്ഷാത്കാരം വേദികൾക്കൊപ്പം ഭൗതിക വ്യക്തികൾക്കും അവരുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് ശ്രീമദ് ഭാഗവതത്തിലൂടെ സാധിക്കും. ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞത് നമുക്ക് മനസ്സിലായത്. ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാല് എന്തിനുള്ളതാണെന്ന് പറഞ്ഞു? ഭാഗവതം നമ്മുടെ ഭൗതികമായിട്ടുള്ള രോഗത്തെ ഭേദമാക്കാനുള്ളതാണ് അല്ലെ? എന്ന് പറഞ്ഞു. നമ്മള് ഭൗതിക രോഗങ്ങളെ ഭേദമാക്കാനുള്ളതാണ് ഭാഗവതത്തിന്റെ ശ്രവണം. അത് ശ്രവണത്തിലൂടെ തന്നെ നമുക്ക് എന്ത് കിട്ടും എന്ന് പറയാണ്? നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് ഭാഗവത ശ്രവണത്തിലൂടെ തന്നെ എന്താ പറയുക? ഭാഗവതം
ശ്രവിച്ചു കഴിഞ്ഞാൽ തന്നെ ഭഗവാൻ എന്താണ് അപ്പോ നമ്മളുടെ ഉള്ളില് സ്ഥാനം ഉറപ്പിക്കുന്ന ഭഗവാൻ അവിടെ സ്ഥാനം ഉറപ്പിക്കുന്നത്. അപ്പൊ വിനയപൂർവ്വം ഭാഗവതം ശ്രവിച്ച ഒരു വ്യക്തിയുടെ പ്രായോഗിക പരിശോധനകളായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് 7ാമത്തെ ശ്ലോകത്തില്. 8ാമത്തേല് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ശുകദേവ ഗോസ്വാമി ജന്മന തന്നെ എന്താണ് മുക്താത്മാവായിരുന്നു. ആ മുക്താത്മാവായിട്ടുള്ള ശുകദേവ ഗോസ്വാമിക്ക് ശ്രീമദ് ഭാഗവതം ആരാണ് വ്യാസദേവൻ രചിച്ച് അഭ്യസിപ്പിച്ചു എന്നാണ് 8ാമത്തെ ശ്ലോകത്തില് നമ്മൾ കണ്ടത്. പിന്നെ പ്രവൃത്തി മാർഗവും നിവർത്തി മാർഗവും നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ. പ്രവൃത്തി മാർഗം എന്താണ്? പ്രവൃത്തി മാർഗത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ. പ്രവൃത്തി മാർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. നിവർത്തി പറഞ്ഞല്ലോ പ്രവർത്തനങ്ങൾ പറഞ്ഞു. ഈ 9ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവൈ നിവൃത്തി ശൗനക ഉവാച സവൈ നിവൃത്തി നിരത സർവത്രോപേക്ഷകോ മുനിഃ കസ്യ വാ ബൃഹതി നേതാം ആത്മാ രാമാ സമപ്യസത്. സവൈ നിവൃത്തി നിരത സർവത്രോപേക്ഷകോ മുനിഃ കസ്യ വാ ബൃഹതി മേതാം ആത്മാ രാമാ സമപ്യസത്. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഭഗവതേ വാസുദേവായ. രാമ രാമ സർവോപേക്ഷകോ മുനിഃ വാം ബൃഹതി മേധാത് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശൗനക ഉവാച. ശ്രീ ശൗനകൻ ആരാഞ്ഞു. സഹ അദ്ദേഹം. വൈ നിശ്ചയമായും. നിവർത്തി സാക്ഷാത്കാര മാർഗത്തിൽ. നിരതഃ സദാ നിരതനായിരിക്കുന്നു. സർവത്ര സർവപ്രകാരത്തിലും. ഉപേക്ഷക ഉദാസീനനായ. മുനിഹി മുനി. കസ്യ എന്ത് കാരണത്താൽ. വാ അല്ലെങ്കിൽ. ബൃഹതി ബൃഹത്തായ. ഏതാം ഇത്. ആത്മാരാമ സ്വയം സംപ്രീതനായ ഒരുവൻ. സമഭ്യസത് അധ്യയനങ്ങൾക്ക് വിധേയനാകുക. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ശ്രീ ശൗനകൻ സൂത ഗോസ്വാമിയോട് ഇപ്രകാരം ആരാഞ്ഞു. ശ്രീ ശുകദേവ ഗോസ്വാമി മുമ്പ് തന്നെ ആത്മസാക്ഷാത്കാര മാർഗത്തിലായിരുന്നതിനാൽ അദ്ദേഹം സ്വയം സംപ്രീതനായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് അദ്ദേഹം ഇത്തരമൊരു അതിബൃഹത്തായ സാഹിത്യം അഭ്യസിക്കുന്ന ആയാസത്തെ സ്വീകരിച്ചു? അപ്പോ ശൗനകാദി ഋഷികൾ ആരോട് ചോദിക്കാണ്? സൂത ഗോസ്വാമിയോട് ചോദിക്കാണ്. എന്താണ് ചോദിക്കുന്നത്? ശുകദേവ ഗോസ്വാമി നമുക്കറിയാം മുക്താത്മാവാണ് അല്ലെ. ജന്മനാ തന്നെ മുക്താത്മാവായിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. അപ്പോ അങ്ങനെ ഉള്ള ശുകദേവ ഗോസ്വാമി ആത്മസാക്ഷാത്കാര മാർഗത്തിലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം സ്വയം സംപ്രീതനായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലൊരു അതിബൃഹത്തായ സാഹിത്യം അഭ്യസിക്കുന്ന ആയാസത്തെ അദ്ദേഹം സ്വീകരിച്ചത് എന്തുകൊണ്ടാണ്? അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ് എന്തിലൂടെ? ഭാഗവതത്തിലൂടെ. അതായത് ഭഗവാനെ കൂടുതൽ അറിയാനായിട്ട് നമുക്ക് സാധിക്കാണ്. ഭഗവാനിലേക്ക് അടുക്കാൻ സാധിക്കുന്നു. ഭഗവാൻ തക്ഷണം തന്നെ നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം ഉറപ്പിക്കുന്നു. അത് നമ്മൾ പറഞ്ഞു. അപ്പോ ജന്മനാ തന്നെ ആത്മസാക്ഷാത്കാര മാർഗത്തിലായിട്ടുള്ള ആ ശുകദേവ ഗോസ്വാമി പിന്നെ എന്നിട്ടും എന്തിനാണ് ഈ സാഹിത്യത്തെ അഭ്യസിക്കാനായിട്ട് ഈ സാഹിത്യം സ്വീകരിച്ചതെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? ശൗനകാദ ഋഷികള് സൂത ഗോസ്വാമിയോട് ചോദിക്കുന്നത്. ഭാവാർത്ഥം. സാമാന്യ ജനങ്ങൾക്ക് ജീവിതത്തിന്റെ പരമമായ പരിപൂർണത എന്നത് ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് വിരമിക്കുകയും ആത്മസാക്ഷാത്കാര പാതയിൽ ദൃഢീകൃതനായി തീരുകയുമാണ്. ഇന്ദ്രിയാസ്വാദനത്തിൽ അഥവാ ഭൗതിക ശരീരത്തിന്റെ ക്ഷേമത്തിനായുള്ള പ്രവർത്തനത്തിൽ ഉറച്ചവരെ, ആനന്ദം അനുഭവിക്കുന്നവരെ കർമ്മികൾ എന്ന് വിശേഷിപ്പിക്കുന്നു. അത്തരം അനേകായിരം അല്ലെങ്കിൽ ദശലക്ഷക്കണക്കിന് കർമ്മികൾ ഒരാളോ മറ്റോ ആത്മസാക്ഷാത്കാരത്തിലൂടെ ആത്മാരാമനായി തീരുന്നു. ആത്മ എന്ന് പറഞ്ഞാൽ സ്വയം, ആരാമ എന്ന് പറഞ്ഞാൽ ആനന്ദം കണ്ടെത്തുക. അപ്പൊ സ്വയം ആനന്ദം കണ്ടെത്തുക. ഏവരും പരമമായ ആനന്ദത്തെയാണ് അന്വേഷിക്കുന്നത്. എന്നാൽ ഒരാളുടെ ആനന്ദത്തിന്റെ നിലവാരം മറ്റൊരാളുടെ നിലവാരത്തിൽ നിന്നും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ആകയാൽ കർമ്മികളാൽ ആസ്വദിക്കപ്പെടുന്ന ആനന്ദത്തിന്റെ നിലവാരം ആത്മാരാമന്മാരുടേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്.
സർവപ്രകാരത്തിലുമുള്ള ഭൗതികാസ്വാദനത്തിൽ നിന്നും പരിപൂർണമായും ഉദാസീനരാണ് ആത്മാരാമന്മാർ. ശ്രീല ശുകദേവ ഗോസ്വാമി ആ അവസ്ഥയെ പൂർവമായി തന്നെ പ്രാപ്തമാക്കിയിരിക്കുന്നു. എന്നിട്ടും അദ്ദേഹം മഹത്തായ ഭാഗവത സാഹിത്യം അഭ്യസിക്കുക എന്ന ആയാസകരമായ ഉദ്യമത്തിൽ അദ്ദേഹം ആകർഷിതനായി. ഇപ്പൊ ഇവിടെ എന്താ പറയണത്? സാമാന്യ ജനങ്ങൾക്ക് ജീവിതത്തിന്റെ പരമമായ പരിപൂർണത എന്നത് ഭൗതിക പ്രവർത്തനത്തിൽ നിന്ന് വിരമിക്കുകയും ആത്മസാക്ഷാത്കാര പാതയിൽ ദൃഢീകരിക്കുകയാണ്. അപ്പോ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് നമുക്കറിയാം. എന്താണ് പറയണത്? നമുക്ക് ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വിരക്തി ഉണ്ടാകുക, വിരമിക്കുക. പിന്നെ ആത്മസാക്ഷാത്കാര പാതയില് നമുക്ക് എന്തുണ്ടാകുക? ദൃഢീകൃതരാകുക, അല്ലെങ്കിൽ അതിനോട് നമുക്കൊരു ആസക്തി ഉണ്ടാകുക. അതാണ് പറയുന്നത്. ഇന്ദ്രിയാസ്വാദനത്തിൽ അഥവാ ഭൗതിക ശരീരത്തിന്റെ ക്ഷേമത്തിനായുള്ള പ്രവർത്തനത്തിൽ ഉറച്ചവരെ, ആനന്ദം അനുഭവിക്കുന്നവരെ നമ്മൾ എന്ത് പറയും? കർമ്മികൾ എന്ന് പറയും. നമ്മുടെ ഭൗതികമായിട്ടുള്ള ശരീരത്തിന്റെ ക്ഷേമത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്ദ്രിയ ആസ്വാദനത്തിന്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്നവർ, അതിൽ ആനന്ദം അനുഭവിക്കുന്നവരെ നമ്മൾ എന്ത് പറയും? കർമ്മികൾ എന്ന് വിശേഷിപ്പിക്കും. അത്തരം അനേകായിരം അല്ലെങ്കിൽ ദശലക്ഷക്കണക്കിന് കർമ്മികളിൽ ഒരാളോ മറ്റോ ആത്മസാക്ഷാത്കാരത്തിലൂടെ ആത്മാരാമനായി തീരാം. അപ്പൊ നമുക്കറിയാം, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, ഭഗവാനെ കുറിച്ച് എത്ര പേര് അറിയാൻ വന്നാലും എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അറിയുന്നവരിൽ തന്നെ ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നവർ, ഭഗവാനിലേക്ക് എത്തുന്നവരാണ്, അത് വളരെ കുറവാണ് നമ്മൾ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. അപ്പൊ കർമ്മികളിൽ തന്നെ ദശലക്ഷക്കണക്കിന് കർമ്മികൾ ഉണ്ടാവും. ആ കർമ്മികളില് ആത്മസാക്ഷാത്കാരത്തിലൂടെ ആത്മാരാമനായി തീരുന്നതോ ഒരാളായിരിക്കും, ഒരാളും മറ്റായിരിക്കും അതിനായി തീരുന്നത്. ഈ ആത്മാരാമൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മ എന്ന് പറഞ്ഞാൽ സ്വയം, ആരാമ എന്ന് പറഞ്ഞാൽ ആനന്ദം കണ്ടെത്തുക. അപ്പൊ സ്വയം ആനന്ദം കണ്ടെത്തുന്നവനാര്? ആത്മാരാമൻ. ഏവരും പരമമായ ആനന്ദത്തെയാണ് അന്വേഷിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന എന്തിനാണ്? ആ പരമമായ ആനന്ദത്തെയാണ് നമ്മളെല്ലാം അന്വേഷിക്കുന്നത്. എന്നാൽ ഒരാളുടെ ആനന്ദത്തിന്റെ നിലവാരം മറ്റൊരാളുടെ നിലവാരത്തിൽ നിന്നും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പൊ എല്ലാവരുടെയും ആ ആനന്ദത്തിന്റെ നിലവാരത്തിൽ എന്തായിരിക്കും? അളവ് വ്യത്യാസമായിരിക്കും, ഓരോരുത്തരുടെയും തോത് വ്യത്യാസമായിരിക്കും. അണ്ടിപ്പരിപ്പ് മുന്തിരിയും കിട്ടിച്ചോ കൊത്തുമല്ലി. ആകയാൽ കർമ്മികളാൽ ആസ്വദിക്കപ്പെടുന്ന ആനന്ദത്തിന്റെ നിലവാരം ആത്മാരാമന്മാരുടേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇപ്പൊ ഈ കർമ്മികളുടെ നിലവാരവും, കർമ്മികൾ ആസ്വദിക്കുന്ന ആനന്ദത്തിന്റെ നിലവാരം എന്താണ്? ഭൗതികമായിട്ടുള്ള ആസ്വാദനമാണ് അവരുടെ. അപ്പൊ അവരുടെ ആനന്ദത്തിന്റെ നിലവാരവും ആത്മാരാമന്മാരുടെ നിലവാരവും തമ്മിൽ വ്യത്യാസമുണ്ടാവും. ഇവരുടെ ആത്മീയമായിട്ടുള്ളതായിരിക്കും, കർമ്മികളാണെങ്കിൽ ഭൗതികമായ രീതിയിൽ. അപ്പൊ രണ്ടിന്റെ ആസ്വാദനത്തിന് വ്യത്യാസമുണ്ടായിരിക്കും. സർവപ്രകാരത്തിലുമുള്ള ഭൗതിക ആസ്വാദനങ്ങളിൽ നിന്നും പരിപൂർണമായും ഉദാസീനരാണ് ആത്മാരാമന്മാർ. ആത്മാരാമന്മാർ എന്ന് പറയുന്നത് ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെന്താണ്? അവർക്ക് ഭൗതിക ആസ്വാദനത്തിൽ നിന്നും പരിപൂർണമായിട്ടും മാറി നിൽക്കുന്നവരാണ് ആര്? ഇത്തരത്തിലുള്ള ആത്മാരാമന്മാരെന്ന് പറയുന്നത്. ശ്രീല ശുകദേവ ഗോസ്വാമി ആ അവസ്ഥയെ പൂർവ്വമായി തന്നെ പ്രാപ്തമാക്കിയിരുന്നു. ശ്രീല ശുകദേവ ഗോസ്വാമി ആണെങ്കിലോ ആദ്യമേ തന്നെ ഒരു അവസ്ഥയിലേക്ക് എത്തിയ വ്യക്തിയായിരുന്നു. എന്നിട്ടും മഹത്തായ ഭാഗവത സാഹിത്യം അഭ്യസിക്കുക എന്ന ആയാസകരമായ ഉദ്യമത്തിൽ അദ്ദേഹം ആകർഷിതനായി. എന്നിട്ട് പോലും അദ്ദേഹം എന്തിനാകർഷിതനായി? മഹാഭാഗവത സാഹിത്യം, ആ ഭാഗവത സാഹിത്യം അഭ്യസിക്കുക എന്ന ആയാസകരമായ ഉദ്യമത്തിൽ അദ്ദേഹം ആകർഷിതനായി. സർവവേദ വിജ്ഞാന അധ്യായനങ്ങളെയും മറികടന്ന കഴിഞ്ഞ ആത്മാരാമന്മാർക്ക് പോലും ശ്രീമദ് ഭാഗവത പഠനം ബിരുദാനന്തര ബിരുദ അധ്യയനമാകുന്നുവെന്ന് ഇത് വിവക്ഷിക്കുന്നു. അപ്പോ സർവവേദ വിജ്ഞാന അധ്യായങ്ങൾ മറികടന്ന കഴിഞ്ഞ ആത്മാരാമന്മാർക്ക് പോലും എന്താണ്? ശ്രീമദ് ഭാഗവത പഠനം എങ്ങനെയാണ്? ബിരുദാനന്തര ബിരുദാധ്യയനമാകുന്നെന്ന് ഇവിടെ വിവക്ഷിക്കുന്നു. അപ്പൊ ഭാഗവത പഠനത്തിന് എന്താ പറയണത്? അത് ബിരുദാനന്തര പഠനമാണെന്നാണ്, ബിരുദാനന്തര ബിരുദമാണെന്നാണ് ഭാഗവതത്തെ പറയുന്നത്. അപ്പൊ ഒരു ബിരുദാനന്തര ബിരുദം എന്ന് വെച്ചാൽ എന്താണ്? PG ലെവൽ അല്ലെ. അപ്പൊ നമ്മളെ ഡിഗ്രി ലെവലുള്ള പഠനമാണ് എന്ത്? ഭഗവത്ഗീത. ഭാഗവതം എന്ന് പറയുമ്പോൾ എന്താണ്? PG ലെവലാണ്. അപ്പൊ കുറച്ചും കൂടി ഒരു ഉയർന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്. സർവവേദ വിജ്ഞാന അധ്യയനങ്ങളെ മറികടന്നു കഴിഞ്ഞ ആത്മാരാമന്മാർക്ക് പോലും ശ്രീമദ് ഭാഗവത പഠനം എന്ന് പറയുന്നത് ബിരുദാനന്തര ബിരുദ അധ്യയനമാകുന്നുവെന്ന് ഇത് വിവക്ഷിക്കുന്നു. ശ്ലോകം 10. സൂത ഉവാച ആത്മാരാമാശ്ച മുനയോ നിർഗ്രന്ഥ അപ്യുരുക്രമേ കുർവന്ത്യാഹൈതുകീം ഭക്തിം ഇദം ഭൂതാ ഗുണോ ഹരിഃ
സൂത ഉവാച ആത്മാ രാമശ്ച മുനയോ നിർഗ്രന്ഥ അപ്യുരുക്രമേ കുർവന്ത്യാഹൈതുകീം ഭക്തിം ഇതം ഭൂതാഗുണോ ഹരിഹി. ചൊല്ലാം. ഹരേ കൃഷ്ണ. ഭക്തിദം ഭൂതഗുണം ഹരി. ഉവാച ആത്മാ രാമരുക്രമേ ഭക്തിദം ഭൂതഗുണം. ഹരേ കൃഷ്ണ. സൂത ഉവാച സൂതഗോസ്വാമി അരുളി ചെയ്തു. ആത്മാരാമ ഉവാച സൂതഗോസ്വാമി അരുളി ചെയ്തു. ആത്മാരാമ ആത്മാവിൽ ആനന്ദം അനുഭവിക്കുന്നവർ. ച മുനയ മുനിമാർ. നിർഗ്രന്ഥ സർവബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രരാക്കപ്പെട്ട. അപി അങ്ങനെയായിരുന്നിട്ടും ഉരുക്രമേ മഹാപരാക്രമശാലിയിൽ. കുർവന്തി ചെയ്യുന്നു. അഹൈതുകീം കലർപ്പില്ലാത്ത. ഭക്തിയുത സേവനം. ഇത്തം ഭൂത അത്തരം വിസ്മയാവഹമായ ഗുണങ്ങൾ. ഹരി ഭഗവാന്റെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഇതൊരു വിശേഷപ്പെട്ട ഒരു ശ്ലോകം കേട്ടത്. സൂതഗോസ്വാമി പറഞ്ഞു, സർവവിധ വ്യത്യസ്ത ആത്മാരാമന്മാരും, അതായത് ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്നവരും, പ്രത്യേകിച്ചും ആത്മസാക്ഷാത്കാര പാതയിൽ അടിയുറച്ചവർ, എല്ലാവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടുവെങ്കിൽ തന്നെയും പരമദിവ്യോത്തമ പുരുഷന് കലർപ്പറ്റ ഭക്തിര സേവനം അനുഷ്ഠിക്കുവാൻ അഭിലഷിക്കുന്നു. ഭഗവാൻ അതീന്ദ്രിയ ഗുണങ്ങൾക്ക് ഉടമസ്ഥനാകയാൽ അദ്ദേഹത്തിന് മുക്താത്മാക്കളെ ഉൾപ്പെടെ സർവരെയും ആകർഷിക്കാൻ സാധ്യമാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ സൂതഗോസ്വാമി പറയാണ്, ശുകദേവ ഗോസ്വാമി ചോദിച്ചതായിരുന്നു അല്ലെ, മുക്താത്മാവായിരുന്നിട്ട് കൂടി എന്തുകൊണ്ടാണ് ഭാഗവതം അഭ്യസിക്കാനായിട്ട് അദ്ദേഹം ഭാഗവതത്തെ സ്വീകരിച്ചതെന്നാണ് ഇവിടെ ശൗനകാദ ഋഷികൾ സൂതഗോസ്വാമിയോട് ചോദിച്ചത്. അപ്പൊ സൂതഗോസ്വാമി എന്താ പറയുന്നത്? സർവവിധ വ്യത്യസ്ത ആത്മാരാമന്മാരും ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്നവരും, പ്രത്യേകിച്ച് ആത്മസാക്ഷാത്കാര പാതയിൽ അടിയുറച്ചവരും, എല്ലാവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രരാക്കപ്പെട്ടുവെങ്കിൽ തന്നെയും പരമദിവ്യോത്തമ പുരുഷന് കലർപ്പറ്റ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കാൻ അഭിലഷിക്കുന്നു. അപ്പോ എന്താ നമുക്ക് മനസ്സിലായത്? എല്ലാവരും എന്താ ആഗ്രഹിക്കുന്നവരാണ്? ഭഗവാന് ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ ആത്മാരാമന്മാരെന്ന് വെച്ചാൽ നമ്മൾ പറയാ ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്നവര്. അപ്പൊ ആ ഒരു ലെവലിൽ എത്തിയാൽ പോലും, ഇപ്പൊ സൂതഗോസ്വാമി നമുക്കറിയാം ആ മുക്താത്മാവാണ്, ആ ഒരു അവസ്ഥയിൽ എത്തിയാൽ പോലും, ഭൗതിക ബന്ധങ്ങളിൽ നിന്നെല്ലാം മോചനം നേടിയവരാണെങ്കിൽ പോലും അവരെന്താഗ്രഹിക്കുന്നവരാണ്? കലർപ്പറ്റ ഭക്തിയുടെ സേവനം ചെയ്യാൻ, ഭഗവാന് ആ സേവനം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. ഭഗവാൻ അതീന്ദ്രിയ ഗുണങ്ങൾക്ക് ഉടമസ്ഥനാകയാൽ അദ്ദേഹത്തിന് മുക്താത്മാക്കളെ ഉൾപ്പെടെ സർവരെയും ആകർഷിക്കാൻ സാധ്യമാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? അതീന്ദ്രിയ ഗുണങ്ങളുടെ ഉടമസ്ഥനാണ്. ആര്? ഭഗവാന്റെ കുറെ ഗുണങ്ങൾ ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാന്റെ ഇത്തരം ഗുണങ്ങൾക്ക് ഉടമസ്ഥനായത് തന്നെ മുക്താത്മാക്കളെയും ആകർഷിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. നമുക്കറിയാം ഭഗവാൻ സർവാകർഷകനാണ് അല്ലെ. കൃഷ്ണൻ എന്ന് വെച്ചാൽ ആകർഷകനാണ്, സർവാകർഷകനാണ്. പിന്നെ നമുക്കറിയാം 1000 കാമദേവന്മാരെ പോലും ആകർഷിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് പറയും? മദനമോഹനൻ എന്നുകൂടി പറയും. ഭഗവാന്റെ ഒരു പേരാണ് മദനമോഹനൻ എന്നുകൂടി ഭഗവാനെ പറയുന്നുണ്ട് അല്ലെ. കാരണം എല്ലാവരെയും ആകർഷിക്കാൻ ആർക്ക് സാധിക്കുന്നുണ്ട്? ഭഗവാന് സാധിക്കുന്നുണ്ട്. ഭഗവാൻ പക്ഷെ ആരിലാണ് ആകർഷണം ഭഗവാനുള്ളത്? രാധാറാണിയിൽ. അതുകൊണ്ട് രാധാറാണി എന്ത് പറയും? മദനമോഹിനി പറയും നമ്മള്. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും ആകർഷിക്കാനായിട്ട് ഭഗവാന് സാധിക്കും. അപ്പൊ മുക്താത്മാവായാലും മുക്താത്മാക്കളും എന്താഗ്രഹിക്കുന്നവരാണ്? ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കാനായിട്ട്, ഭഗവാനില് കലർപ്പറ്റ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് മുക്താത്മാക്കളും. ഭാവാർത്ഥം ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ മുഖ്യ അനുയായിയായ ശ്രീ സനാതന ഗോസ്വാമിക്ക് മുന്നിൽ ഈ ആത്മാരാമ ശ്ലോകത്തെ അത്യന്തം സുവിക്തമായി വിശദീകരിച്ചു. ശ്ലോകത്തിലെ 11 ഘടകങ്ങളെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അപ്പോ ഈ ശ്ലോകം, ഈ പറഞ്ഞ ശ്ലോകം 10ാമത്തെ ശ്ലോകം ഇതിലാണ് പറഞ്ഞത്. ചൈതന്യ ചരിതാമൃതത്തില് മധ്യലീലയിൽ 24ാമത്തെ അധ്യായത്തില് ചൈതന്യ മഹാപ്രഭു ഈ ശ്ലോകത്തെ കുറിച്ച് വിശദമായിട്ട് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്? സനാതന ഗോസ്വാമിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ശ്ലോകം വലിയ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. ഇതിനെ കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. ആത്മാരാമ ശ്ലോകത്തെ കുറിച്ച് സനാതന ഗോസ്വാമിക്ക് മുന്നിൽ പറയുന്നുണ്ട്. അത് നമ്മളെ ചൈതന്യ ചരിതാമൃതം പുസ്തകം, അതായത് ഇതിന്റെ കഴിഞ്ഞിട്ടുള്ള ഒരു ബുക്കാണത്.
അതില് മധ്യലീല എന്ന് പറയുന്നതില് 24-ാമത്തെ അധ്യായത്തിലാണ് പറയുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ വായിച്ചാൽ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പൊ ശ്ലോകത്തിലെ 11 ഘടകങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അപ്പൊ ഇതില് ഈ ശ്ലോകത്തിന്റെ 11 ഘടകങ്ങളാക്കിയിട്ട് ഓരോ വാക്കുകൾ തിരിച്ച് അതിൽ പറയാണ്. ആത്മാരാമ, അപ്പൊ നമ്മൾ പറഞ്ഞ ആത്മാരാമ, മുനയ, നിർഗ്രന്ഥ, അപി ച, ഉരുക്രമ, കുർവന്തി, അഹൈതുകി, ഭക്തി, പിന്നെന്താണ് ഇതം ഭൂതഗുണ ഹരിഹി. ഇത് 11 വാക്കുള്ളത്. ആത്മാരാമശ്ച മുനയോ നിർഗ്രന്ഥ അപ്യുരുക്രമേ കുർവന്ത്യാഹൈതുകീം ഭക്തിം ഇതം ഭൂതഗുണോ ഹരി. അതാണ് ശ്ലോകം. അപ്പൊ അതിലെന്താണ്? ആത്മാരാമ, മുനയോ, നിർഗ്രന്ഥ, പിന്നെന്താണ് നിർഗ്രന്ഥ, അപി ച, ഉരുക്രമ. അപി ച എന്ന് പറയുന്നത് കണക്റ്റിംഗ് വേർഡ് ആണ്. നമ്മളത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് അപിയും ചായും. പിന്നെ ഉരുക്രമ, കുർവന്തി, അഹൈതുകി, ഭക്തി, പിന്നെ ഇതം ഭൂതഗുണോ ഹരി. അങ്ങനെ 11 വാക്കുകളായിട്ട് അത് തിരിച്ച്. വിശ്വപ്രകാശ സംസ്കൃത നിഘണ്ടു അനുസരിച്ച് ആത്മാരാമ എന്ന പദത്തിന് 7 പര്യായങ്ങളുണ്ട്. ഇതില് ആത്മാരാമ എന്ന പദത്തിന് തന്നെ 7 പര്യായങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആത്മാരാമ നമ്മൾ പറഞ്ഞു ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്നവൻ. അതല്ലാതെ തന്നെ 7 പര്യായങ്ങൾ ആ പദത്തിന് കൊടുത്തിട്ടുണ്ട്. എന്താണ്? ബ്രഹ്മം എന്ന് പറഞ്ഞ ഇവിടെ പറയുന്നുണ്ട് നിരപേക്ഷ സത്യം. ആ ബ്രഹ്മം എന്ന് പറയുന്നപ്പോൾ ആരെയാണ് ഇപ്പൊ ഉദ്ദേശിക്കുന്നത്? ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി അല്ല, ഭഗവാനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നിരപേക്ഷ സത്യം എന്നെടുത്ത് പറയുന്നുണ്ട്. പിന്നെ ശരീരം, മനസ്സ്, പരിശ്രമം, സഹനശക്തി, ബുദ്ധി, തനതായ ശീലങ്ങൾ, ഈ അർത്ഥങ്ങളെല്ലാം എന്തിനു പറയുന്നു? ആത്മാരാമ എന്ന പദത്തിന് പറയുന്നുണ്ട്. പിന്നെ അടുത്തത് ചിന്താശീലരായവർ, ഗൗരവമുള്ള മൗനിയായവർ, തപസ്സികൾ, ദീർഘ ഉദ്യമികളായവർ, ഭിക്ഷാന്തേഹികൾ, ഋഷികൾ, സാധുക്കൾ തുടങ്ങിയവയ്ക്ക് മുനയ എന്ന പദം നിരൂപിക്കുന്നു. അപ്പൊ 2ാമത്തെ പദമാണ് മുനയോ എന്ന് പറഞ്ഞ അല്ലെ. മുനയ എന്ന പദത്തിന് എന്താ പറയുന്നത് ഇവിടെ? ചിന്താശീലരായവര്, ഗൗരവമുള്ളവർ, മൗനിയായവർ, തപസ്സികൾ, ദീർഘ ഉദ്യമികളായവർ, ഭിക്ഷാന്തേഹികൾ, ഋഷികൾ, സാധുക്കൾ തുടങ്ങിയവരൊക്കെ നമ്മൾ ഏത് പദം കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്? മുനയ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നു. 3ാമത്തെ വേർഡ് നിർഗ്രന്ഥ എന്ന പദം താഴെ പ്രതിപാദിക്കുന്ന ആശയങ്ങളെ പകർന്നു നൽകുന്നതാണ് നിർഗ്രന്ഥ എന്ന് പറയുന്നത് അവിദ്യയിൽ നിന്നും മോചിതരായവർ, വേദശാസ്ത്ര വിഹിതങ്ങളായ അനുശാസനങ്ങളുമായി യാതൊരു ബന്ധമില്ലാത്തവർ, അതായത് നീതിശാസ്ത്രം, വേദങ്ങൾ, തത്വശാസ്ത്രം, മനഃശാസ്ത്രം, ആധ്യാത്മിക ശാസ്ത്രം എന്നീ വെളിവാക്കപ്പെട്ട ശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന നിയമാനുശാസനങ്ങളുടെ ബാധ്യതയിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടവർ, അന്യഥ നിയാമക തത്വങ്ങളുമായി യാതൊരു ബന്ധമില്ലാത്ത മൂഢന്മാർ, അജ്ഞർ, അനാഥർ തുടങ്ങിയവർ. പിന്നെ മുതലാളി, നിർധനൻ. ഇതാണ് ഏത് വേർഡ് കൊണ്ട് അർത്ഥമാക്കുന്നത്? നിർഗ്രന്ഥ. ഇനി അതിനെ തിരിച്ചു പറയാണ്. ശബ്ദകോശ നിഘണ്ടു അനുസരിച്ച് അനുബന്ധമായ നീ എന്ന് താഴെ പറയുന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. അപ്പൊ നിർഗ്രന്ഥ എന്ന് പറയുന്ന ഇവിടെ നീ എന്ന് പറയുന്നതിന്റെ അർത്ഥം പറയാണ് നിശ്ചിതത്വം, ഗണനം, നിർമ്മാണം, നിഷേധം. 4 മീനിങ് പറഞ്ഞല്ലേ? നിശ്ചിതത്വം, ഗണനം, നിർമ്മാണം, നിഷേധം. ഇനി ഗ്രന്ഥ എന്ന പദത്തെ ധനം, ഏതെങ്കിലും വിഷയത്തെ പറ്റിയുള്ള പ്രബന്ധം, പദകോശം മുതലായ അർത്ഥങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നു. ഇനി അടുത്തത് നിർഗ്രന്ഥ കഴിഞ്ഞാല് ഉരുക്രമ എന്ന് പറഞ്ഞ എന്താണ്? പ്രതാപർഹമായ പ്രവർത്തികൾ നിർവഹിക്കുന്നവൻ എന്ന് ഉരുക്രമ എന്ന പദം അർത്ഥമാക്കുന്നു. പ്രതാപാർഹമായ പ്രവർത്തികൾ നിർവഹിക്കുമെന്നാണ് ഉരുക്രമ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ക്രമ എന്നാൽ പദം വെപ്പ് എന്നാണ് അർത്ഥം. ക്രമ എന്നാല് പദം വയ്പ് എന്നാണ് അർത്ഥം. ആകയാൽ ഉരുക്രമ എന്ന പദം സവിശേഷമായി സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും അപരിമിതമായ കാലടികളാൽ അളന്ന ഭഗവാന്റെ വാമന അവതാരത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഉരുക്രമ എന്ന പദം ആരെ സൂചിപ്പിക്കുന്നതാണ്? ഭഗവാന്റെ വാമന അവതാരത്തെ സൂചിപ്പിക്കുന്നതാണ്. വിഷ്ണു ഭഗവാൻ ശക്തിശാലിയാണെന്ന് മാത്രമല്ല അദ്ദേഹത്തിന്റെ കർമ്മങ്ങളും അത്യധികം യശസ്കരമാണ്. അപ്പൊ ഭഗവാൻ ശക്തിശാലി മാത്രമല്ല, അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ എങ്ങനെയാണ്? ശ്രേയസ്കരമായിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ കർമ്മങ്ങളും. ഭഗവാൻ ആത്മീയ ലോകത്തെ തന്റെ അന്തരംഗ ശക്തിയാലും ഭൗതിക ലോകത്തെ തന്റെ ബഹിരംഗ ശക്തിയാലും സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ആത്മീയ ലോകം അന്തരംഗ ശക്തിയെ കൊണ്ടും ഭൗതിക ലോകം
ബഹിരംഗ ശക്തിയാലുമാണ് സൃഷ്ടിച്ചിരിക്കുന്നതും നിയന്ത്രിക്കുന്നതും അവരാണ്. സർവവ്യാപി എന്ന ഭഗവാന്റെ സവിശേഷമായ ഗുണത്താൽ ഭഗവാൻ ഇടത്തിലും പരമസത്യമായി നിലകൊള്ളുന്നു. ഭഗവാൻ ആരാണ്? സർവവ്യാപിയാണ് ഭഗവാൻ. ആ സർവവ്യാപിയായിട്ടുള്ള ഭഗവാന്റെ ആ ഗുണം കൊണ്ട് ഭഗവാൻ സർവയിടത്തും പരമസത്യമായി നിലകൊള്ളുന്നു. മാത്രമല്ല തന്റെ അതീന്ദ്രിയ ലീലകൾ എല്ലാവിധ വൈവിധ്യങ്ങളോടും കൂടി പ്രദർശിപ്പിച്ചുകൊണ്ട് സ്വന്തം അതീന്ദ്രിയ ധാമമായ ഗോലോക വൃന്ദാവനത്തിൽ വ്യക്തി സ്വരൂപമായ സവിശേഷതകളോടുകൂടി അദ്ദേഹം സദാ സന്നിഹിതനായിരിക്കുന്നു. അപ്പൊ മാത്രമല്ല അദ്ദേഹം എന്താണ്? അദ്ദേഹത്തിന്റെ ലീലകൾ എല്ലാ തരത്തിലുള്ള എല്ലാ വൈവിധ്യങ്ങളോടും കൂടി പ്രദർശിപ്പിച്ചുകൊണ്ട് അതീന്ദ്രിയ ധാമത്തിൽ അദ്ദേഹത്തിന്റെ ധാമത്തില് വ്യക്തി സ്വരൂപ സവിശേഷതകളോട് കൂടി എന്നാ പറയുന്നത് അല്ലെ. ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് ശ്രീകൃഷ്ണ രൂപത്തില് സവിശേഷതകളോടുകൂടി സദാ സന്നിഹിതനായിരിക്കുന്നു എപ്പോഴും. അപ്പൊ ഭഗവാൻ എവിടെയാ ഉള്ളത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനം എന്ന ധാമത്തില് സദാ സന്നിഹിതനായിരിക്കുന്നു എന്ന് പറയാണ്. ഭഗവാന്റെ കൃത്യങ്ങളെ മറ്റാരുടേതുമായി താരതമ്യപ്പെടുത്താൻ സാധ്യമല്ല. ആകയാൽ ഉരുക്രമ എന്ന പദം ഭഗവാന് മാത്രമേ സംഗതമാകുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഉരുക്രമ എന്ന പദം ആർക്ക് മാത്രമേ യോജിക്കുള്ളൂ? ഭഗവാന് മാത്രമേ യോജിക്കുന്നുള്ളൂ. അപ്പൊ നമുക്കറിയാം ഭഗവാൻ നമ്മുടെ ചിന്തകൾക്കപ്പുറത്താണ് ഭഗവാന്റെ പ്രവർത്തികള്. ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ എന്താണ്? ഭഗവാൻ ഒരേ സമയം തന്നെ നമുക്കറിയാം വിദുരത്തിലാണെങ്കിലും നമുക്ക് സ്വധാമത്തിൽ ഇരുന്നാലും നമുക്ക് എങ്ങനെ മനസ്സിലാക്കും? നമ്മുടെ സാന്നിധ്യത്തിൽ നമുക്ക് അറിയാൻ സാധിക്കും അല്ലെ. ഇതേപോലെ തന്നെ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്, നമ്മൾ അതൊക്കെ മനസ്സിലാക്കില്ല. അപ്പൊ ഭഗവാൻ എന്താ നമുക്ക് മനസ്സിലാക്കണം? നമ്മുടെ ചിന്തകൾക്കപ്പുറത്താണ് ഭഗവാന്റെ ശക്തികളും ഗുണങ്ങളും നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ അപ്പൊ ഉരുക്രമ എന്ന പദം ഭഗവാന് മാത്രമേ സംഗതമാകുന്നുള്ളൂ. ഇനി സംസ്കൃത ക്രിയാപദവിന്യാസം അനുസരിച്ച് ഇനി അടുത്തത് എന്താ പറഞ്ഞത്? കുർവന്തി. കുർവന്തി എന്ന പദം നിരൂപിക്കുന്നത് മറ്റൊരാൾക്കായി എന്തെങ്കിലും പ്രവർത്തിക്കുന്നതിനെയാണ്. ഇനി അടുത്തത് എന്താണ്? ഉരുക്രമ കഴിഞ്ഞ കുർവന്തി. കുർവന്തി എന്ന പദം നിരൂപിക്കുന്നത് മറ്റൊരാൾക്കായി എന്തെങ്കിലും പ്രവർത്തിക്കുന്നതിനെയാണ് കുർവന്തി എന്ന് പറയുന്നത്. ആകയാൽ ആത്മാരാമന്മാർ ഭഗവത് ഭക്തിയുടെ സേവനം നിർവഹിക്കുന്നത് സ്വതാൽപര്യ സംരക്ഷണാർത്ഥമല്ല, മറിച്ച് ഭഗവാന്റെ ഉരുക്രമന്റെ സംതൃപ്തിക്കാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ ഇവിടെ കുർവന്തി എന്ന പദം അതെന്താ പറയുന്നത്? മറ്റൊരാളുടെ സംതൃപ്തിക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ആത്മാരാമന്മാര് ഭക്തിയുടെ സേവനം നിർവഹിക്കുന്നത് എന്തിനാണ്? സ്വന്തം സംരക്ഷണാർത്ഥത്തിലല്ല, ഭഗവാന്റെ സംതൃപ്തിക്കായിട്ടാണെന്ന് ഈ കുർവന്തി എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നു. ഇനി അടുത്തത് ഹേതു എന്നാൽ കാരണം. അഹൈതുകമായ എന്ന് പറയുന്നത്. അഹൈതുക എന്ന് വെച്ചാൽ കാരണം, ഹേതു. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഹേതു എന്ന് വെച്ചാൽ കാരണം എന്നർത്ഥം. ഒരാളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് നിരവധി കാരണങ്ങൾ ഉണ്ടാവും. അവയെ മുഖ്യമായും ഭൗതികാസ്വാദനം, യോഗാസിദ്ധികൾ, മോക്ഷം എന്നിവയായി തരംതിരിച്ചിരിക്കുന്നു. അപ്പൊ ഒരാളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് പല കാരണങ്ങളും നമുക്ക് അറിയാം. ഒന്ന് ഭൗതികമായിട്ടുള്ള ആസ്വാദനം കൊണ്ട് ഇന്ദ്രിയ സംതൃപ്തി, പിന്നെ യോഗാസിദ്ധികൾ കിട്ടുമ്പോ സംതൃപ്തി ഉണ്ടാകും, മോക്ഷം കിട്ടുമ്പോ സംതൃപ്തി ഉണ്ടാകും. പലതരത്തിലും നമുക്ക് എന്തുണ്ടാവും? അതിന് കാരണം ഉണ്ടാവും. ഇന്ദ്രിയ സംതൃപ്തി നമുക്ക് പലതരത്തിലും ഉണ്ടാകാം കാരണങ്ങൾ അതിന് നമ്മുടെ സംതൃപ്തിക്ക്. ഇവയെ തങ്ങളുടെ ക്രമാനുഗതമായ മുന്നേറ്റത്തിന്റെ നിലയനുസരിച്ച് വ്യക്തികൾ പൊതുവെ കാക്ഷിക്കുന്നു. അപ്പൊ ഇതിന് ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ഓരോരുത്തരുടെ ക്രമാനുഗതമായ മുന്നേറ്റത്തിനനുസരിച്ച്, അപ്പൊ ഓരോരുത്തരുടെ നില എങ്ങനെയായിരിക്കും? ഓരോ വ്യക്തികളുടെ നില പല രീതിയിലായിരിക്കും. ആ ക്രമാനുഗതമായിട്ടുള്ള മുന്നേറ്റത്തിന്റെ നിലയനുസരിച്ചാണ് ഇതിനെ പൊതുവെ കാക്ഷിക്കുന്നത്. അതായത് ഭൗതിക ആസ്വാദനങ്ങൾ അസംഖ്യങ്ങളാണ്. മായാശക്തിയുടെ സ്വാധീനത്തിലാകയാൽ ഭൗതികവാദികൾ അവയെ കൂടുതൽ വർദ്ധിപ്പിക്കാൻ വ്യഗ്രരുമാണ്. ഭൗതിക ആസ്വാദനങ്ങളുടെ പട്ടികയ്ക്ക് അന്ത്യമില്ലെന്ന് മാത്രമല്ല, ഭൗതിക പ്രപഞ്ചത്തിലെ ആർക്കും തന്നെ അവയെല്ലാം പ്രാപ്തമാക്കുക സാധ്യവുമല്ല. യോഗാസിദ്ധികളെ സംബന്ധിച്ചിടത്തോളം അവ 8 പ്രകാരത്തിലുണ്ട്. സൂക്ഷ്മ രൂപനായി തീരുക, ഭാരരഹിതനായി തീരുക, ആഗ്രഹിക്കുന്നത് എന്തും സ്വന്തമാക്കി തീർക്കുക, ഭൗതിക പ്രകൃതിക്ക് മേൽ അതീശത്വം, മറ്റു ജീവികളെ നിയന്ത്രിക്കുക, ബാഹ്യ അന്തരീക്ഷത്തിൽ ലൗകിക ഗോളങ്ങളെ വിക്ഷേപിക്കുക തുടങ്ങിയ ഈ യോഗാസിദ്ധികൾ ഭാഗവതത്തിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. മോക്ഷം 5 വിധത്തിലുണ്ട്. ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞെന്താണ്? ഭൗതിക ആസ്വാദനം പലതിലും പല രീതിയിലാണെന്ന് പറഞ്ഞു അല്ലെ. ഭൗതികാസ്വാദനം മുഖ്യമായും ഭൗതികാസ്വാദനം, യോഗാസിദ്ധികൾ, മോക്ഷം, ഇതാണ് പറയുന്നത്. അപ്പൊ ഇതില് ഓരോരുത്തരുടെയും മുന്നേറ്റത്തിന്റെ നിലയനുസരിച്ചാണ് ഇത് വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ടാവും. ഭൗതികാസ്വാദനങ്ങൾ അസംഖ്യങ്ങളാണ്. പല തരത്തില് ഭൗതികാസ്വാദനം ഉണ്ടാവും. മായാശക്തിയുടെ സ്വാധീനത്തിലായി കഴിഞ്ഞാൽ ഭൗതികവാദികൾ അവയെ കൂടുതൽ വർദ്ധിപ്പിക്കാൻ വ്യഗ്രരുമാണ്.
ഭൗതിക ആസ്വാദനങ്ങളുടെ പട്ടികയ്ക്ക് അന്ത്യമില്ലെന്ന് മാത്രമല്ല ഭൗതിക പ്രപഞ്ചത്തിലെ ആർക്കും തന്നെ അവയെല്ലാം പ്രാപ്തമാക്കുക സാധ്യമല്ല. അപ്പൊ ഭൗതിക ആസ്വാദനത്തെ സംബന്ധിച്ച് അതിനൊരിക്കലും എന്ത് വരുന്നില്ല, ഒരു അന്ത്യം വരുന്നില്ല. നമുക്ക് എത്രത്തോളം കിട്ടിയാലും വീണ്ടും വീണ്ടും വേണം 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 എന്നുള്ളൊരു ആഗ്രഹമാണ് എന്ത്, ഭൗതികമായിട്ടുള്ള ആസ്വാദനം. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ നമുക്ക് ഒരിക്കലും നമുക്ക് എന്ത് വരുന്നില്ല, തൃപ്തി വരുന്നില്ല. നമുക്ക് വീണ്ടും വീണ്ടും വേണം വേണം എന്നുള്ളൊരു തോന്നലാണ്. അപ്പൊ അതിന്റെ പട്ടികയ്ക്ക് ഒരിക്കലും എന്തുണ്ടാകുന്നില്ല, അന്ത്യമില്ല എന്ന് മാത്രമല്ല അത് എല്ലാതും പ്രാപ്തമാക്കാനായിട്ട് സാധ്യമല്ല. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ആർക്കും തന്നെ അതിനെല്ലാം നേടാന്ന് പറയുന്നത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. അപ്പൊ ഭൗതിക ആസ്വാദനങ്ങൾ. ഇനി അടുത്തത് യോഗാസിദ്ധികൾ. യോഗാസിദ്ധികളെ സംബന്ധിച്ചിടത്തോളം അത് നമുക്കറിയാം 8 തരത്തിലുള്ള യോഗാസിദ്ധികൾ പറയുന്നുണ്ട്. അണിമ, ലഹിമ, മഹിമ, ഗരിമ, വശിത്വം, ഈശിത്വം എന്നൊക്കെ പറഞ്ഞിട്ട് 8 തരത്തില് യോഗാസിദ്ധികളുണ്ട്. അതാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്ന സൂക്ഷ്മരൂപനായി തീരുക, ഭാരരഹിതനായി തീരുക, ആഗ്രഹിക്കുന്നതെന്തും സ്വന്തമാക്കി തീർക്കുക, ഭൗതിക പ്രകൃതിക്ക് മേൽ അധീശത്വം, മറ്റു ജീവാത്മാക്കളെ നിയന്ത്രിക്കുക, ബാഹ്യാന്തരീക്ഷത്തിൽ ലൗകിക ഗോളങ്ങളെ വിക്ഷേപിക്കുക തുടങ്ങിയ ഈ യോഗാസിദ്ധികളെ കുറിച്ചൊക്കെ ഇനി പോകെ പോകെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭാഗവതത്തില് പ്രതിപാദിച്ചിട്ടുണ്ട് അതൊക്കെ. പിന്നെ മോക്ഷം 5 തരത്തില്. അടുത്തത് എന്താണ്, മോക്ഷം. മൂന്നാമത്തത് മോക്ഷമാണ് പറഞ്ഞത്. മോക്ഷം എത്ര തരമുണ്ട്, 5 തരത്തില് മോക്ഷമുണ്ട്. അത് നമുക്കറിയാം. ഏതൊക്കെയാണ്, സായുജ്യം, സാമൂപ്യം, സാലോക്യം, സാരൂപ്യം, സാഷ്ട്യം. 5 തരത്തില് മോക്ഷമുണ്ട്. അപ്പൊ ഇവിടെ പറഞ്ഞത് എന്താണ്, മൂന്ന് കാര്യങ്ങളെ പറഞ്ഞല്ലേ. കാരണത്തിന് അഹൈതുകീം എന്ന് പറഞ്ഞ കാരണം. ആ കാരണം നമുക്ക് 3 തരത്തിൽ പറയുന്നത് ഏതൊക്കെയാണ്, ഒന്ന് ഭൗതിക ആസ്വാദനത്തിലാകാം, പിന്നെന്താണ് യോഗാസിദ്ധികളാകാം, പിന്നെ മൂന്നാമത്തത് മോക്ഷം. അപ്പൊ നമ്മൾ ഭൗതികാസ്വാദനത്തിന് ഒരിക്കലും എന്തുണ്ടാവില്ല, ഒരു അന്ത്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതിങ്ങനെ നമുക്ക് എത്ര ഉണ്ടെങ്കിലും വീണ്ടും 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 ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. അതിൽ ഒരിക്കലും അത് മുഴുവനാക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. പിന്നെ യോഗാസിദ്ധികള് 8 തരത്തിലുള്ള സിദ്ധികളുണ്ട്. പിന്നത്തെ പറഞ്ഞത് എന്താണ്, മുക്തി. ആ മുക്തി 5 തരത്തില് മുക്തിയുണ്ട്. ആകയാൽ മുകളിൽ പ്രസ്താവിച്ച സ്വന്തം നേട്ടങ്ങൾക്കായുള്ള ആഗ്രഹമില്ലാത്ത ഭഗവത് സേവനമാണ് കലർപ്പറ്റ ഭക്തി എന്നത്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്, ഇത്തരത്തില് മുകളിൽ പറഞ്ഞിരിക്കുന്ന സ്വന്തം നേട്ടങ്ങൾക്കായുള്ള ആഗ്രഹമില്ലാത്ത ഭഗവത് സേവനത്തിനാണ് നമ്മൾ എന്ത് പറയണത്, ഭക്തി എന്ന് പറയണത്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ അവിടെ എന്ത് വരുന്നില്ല, നമ്മുടെ ആഗ്രഹങ്ങളൊന്നും അവിടെ വരുന്നില്ല. നമ്മുടെ നേട്ടങ്ങളോ നമ്മുടെ ആഗ്രഹങ്ങളോ ഒന്നും പ്രതീക്ഷിക്കാത്ത ഭഗവാനോടുള്ള കലർപ്പറ്റ നമ്മൾ സേവനം ചെയ്യുക. അതിനാണ് നമ്മൾ എന്ത് പറയണത്, ഭക്തി എന്ന് പറയുന്നത്. സ്വന്തം നേട്ടത്തിനായുള്ള സർവ്വവിധ ആഗ്രഹങ്ങളിൽ നിന്നും സ്വതന്ത്രരായ അത്തരം കലർപ്പറ്റ ശുദ്ധ ഭക്തന്മാരാൽ സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ പൂർണ്ണ സംതൃപ്തനാകുന്നു. അപ്പൊ ഭഗവാൻ പൂർണ്ണ സംതൃപ്തനാകണം. എങ്ങനെയാണ്, സ്വന്തം നേട്ടത്തിനായുള്ള സർവ്വവിധ ആഗ്രഹങ്ങളിൽ നിന്നും സ്വതന്ത്രരായിട്ടുള്ള, നമ്മുടേതായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത, അതിൽ നിന്നും സ്വതന്ത്രരായിട്ടുള്ള കലർപ്പറ്റ ശുദ്ധ ഭക്തന്മാരാൽ സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷൻ പൂർണ്ണ സംതൃപ്തനാകുന്നു. അങ്ങനെ ആ ശുദ്ധ ഭക്തന്മാരുടെ സേവനത്തില് ഭഗവാൻ എങ്ങനെയാണ്, സമ്പൂർണനാണ്, പരിപൂർണ സംതൃപ്തനാണ്. പരിശുദ്ധ ഭക്തിയുടെ സേവനം വ്യത്യസ്ത തലങ്ങളിലായി മുന്നേറുന്നു. അപ്പൊ പരിശുദ്ധ ഭക്തിയുടെ സേവനം വ്യത്യസ്ത തലങ്ങളിലായിട്ടാണ് മുന്നേറുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ തലങ്ങളെ കുറിച്ച് പറയാണ്. വ്യത്യസ്ത തലങ്ങളിലായിട്ടാണ് അത് മുന്നേറുന്നത്. ഭൗതിക മണ്ഡലത്തില് ഭക്തിയുടെ സേവന പരിശീലനത്തിന് 81 വ്യത്യസ്ത ഗുണങ്ങളുണ്ട്. അപ്പൊ ഭൗതിക മണ്ഡലത്തിൽ പറയുകയാണെങ്കിൽ ഭക്തിയുടെ സേവന പരിശീലനത്തിന് എത്ര ഗുണങ്ങളുണ്ട്, 81 ഗുണങ്ങളുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഉപരിയായിട്ടുള്ളതാണ് എന്ത്, അതീന്ദ്രിയമായ ഭക്തിയുടെ സേവന പരിശീലനം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക മണ്ഡലത്തില് ഭക്തിയുടെ സേവന പരിശീലനത്തിന് 81. അതുകൊണ്ട് ഇവിടെ പറഞ്ഞിട്ടില്ല നമ്മളടുത്ത്. നമ്മളെ ഇതിലാണ് അതുള്ളത്, ഭക്തി രസാമൃതത്തിലല്ലോ, ഇതിൽ തന്നെ വരും, മുന്നിലേക്ക് പോകുന്നത് അതൊക്കെ. ഭൗതിക മണ്ഡലത്തിൽ ഭക്തിയുടെ സേവന പരിശീലനത്തിന് 81 വ്യത്യസ്ത ഗുണങ്ങളുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഉപരിയായിട്ടുള്ളതാണ് എന്ത്, അതീന്ദ്രിയ ഭക്തിയുടെ സേവന പരിശീലനം. ഒന്നായ അതിനെ സാധനാ ഭക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ സാധനാ ഭക്തി, നമുക്ക് ആ ഭക്തിയിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് വേണ്ടതാണ് ആദ്യം എന്ത്, സാധനാ ഭക്തി. നമുക്കറിയാം സാധനാ ഭക്തി, വൈദ്യ സാധനാ ഭക്തി, പിന്നെന്താണ് ഭാവഭക്തി, പ്രേമഭക്തി. നമ്മളതിൽ അങ്ങനെയാണ് ആ ഭക്തിയുടെ ഒരു സീക്വൻസ് പോവാണെങ്കിൽ അല്ലെ. അപ്പൊ ആ സാധനാ ഭക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. ശുദ്ധ സാധനാ ഭക്തി പരിശീലനം അതീന്ദ്രിയ ഭഗവത് പ്രേമമായി പരിപക്വമാവുമ്പോൾ ആ അതീന്ദ്രിയമായ ഭഗവത് ഭക്തിയുടെ സേവനം ക്രമേണ
രതി, പ്രേമം, സ്നേഹം, മാനം, പ്രണയം, രാഗം, അനുരാഗം, ഭാവം, മഹാഭാവം എന്നിങ്ങനെ ഭക്തിയുടെ സേവനത്തിന്റെ 9 ക്രമാനുഗതമായ തലങ്ങളായി വികസിക്കുന്നു. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ 9 ക്രമാനുഗതമായിട്ടുള്ള തലങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞത്. എങ്ങനെയാണ്? രതി, പ്രേമം, സ്നേഹം, മാനം, പ്രണയം, രാഗം, അനുരാഗം, ഭാവം, മഹാഭാവം. ഇത് എങ്ങനെയാണ് പറഞ്ഞത്? അപ്പൊ ശുദ്ധ ഭക്തിയുടെ സേവനം, ശുദ്ധ സാധനാ ഭക്തി പരിശീലനം അതീന്ദ്രിയ ഭഗവത് പ്രേമമായി പരിപക്വമാകുമ്പോൾ. എപ്പോഴാണോ ഭക്തിയുടെ സേവനം അതീന്ദ്രിയമായിട്ടുള്ള ഭഗവത് പ്രേമമായിട്ട് പരിപക്വമാകുന്നത്, അപ്പോൾ ആ അതീന്ദ്രിയ ഭഗവത് ഭക്തിയുടെ സേവനം ക്രമേണ ഈ തലങ്ങളിലായിട്ട് വികസിക്കുകയാണ്. നമ്മൾ ഭക്തിയുടെ തലങ്ങൾ പറയുന്നില്ല, അപ്പൊ അതേപോലെ തന്നെ ഭക്തിയുടെ സേവനത്തിന്റെ തലങ്ങളാണ് ഈ പറയുന്നത്. ഇനി എന്താ പറയുന്നത്? ശാന്തരസത്തിലുള്ള ഭക്തന്റെ അഭിനിവേശം. ഇനി എടുത്ത സമയം പോവില്ലേ? നമ്മള് എത്ര മണിയായി? 6:20 6:20 എടുക്കാം. അടുത്ത ബാക്കി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വത്സകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्ण हरे कृष्ण